വിദ്യാഭ്യാസത്തിന് ശേഷം മതപഠനത്തിൽ പ്രവേശിച്ചു. ഓട്ടോമൊബൈൽ മെക്കാനിക് ആയിട്ടായിരുന്നു ജീവിതം തുടങ്ങിയത്. എന്നാൽ സംഗീതത്തിനോടുള്ള താല്പര്യം ചെറുപ്പം മുതൽ. മദ്രസയിലും നബിദിന സ്റ്റേജുകളിലും സ്കൂൾ യുവജനോത്സവ വേദികളിലും നിര സാന്നിധ്യമായി. പിന്നീട് മുഴുവൻ സമയവും അതിനായി ചിലവഴിച്ചു. 12 വർഷത്തോളം മദ്രസകളിൽ ദഫ് അധ്യാപകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. 1000-ൽ പരം ശിഷ്യന്മാരെ സമ്പാദിച്ചിട്ടുള്ള ഇദ്ദേഹം 2004-ൽ ടൈം പാസ് ഓഡിയോസ് പുറത്തിറക്കിയ അറേബ്യൻ എന്ന ആൽബത്തിൽ കള്ളിപ്പൂങ്കുല്ല എന്ന ഗാനത്തിലൂടെ ഗാനരചയിതാവായി രംഗപ്രവേശനം ചെയ്തു. 1000-ൽ അധികം ഗാനങ്ങൾ ആലപിക്കുകയും നിരവധി ഗാനങ്ങൾക്ക് രചനയും സംഗീതവും നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള മാപ്പിളക്കലാ അക്കാദമി അവാർഡ്, മലയാള സിനിമയെ പ്രതിനിധാനം ചെയ്യുന്ന അമ്മ എന്ന സംഘടനയുടെ ജിമ്മ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ അരക്കിൽ പരേതനായ മാമു എന്നവരുടെ മകൾ സുമീറ എന്നവരാണ് ഭാര്യ. സിനാൻ, സന, ഹന്ന എന്നിവർ മക്കളാണ്. വളരെ എളിയ നിലയിൽ നിന്നും തന്റെ കഠിനമായ പ്രയത്നം കൊണ്ട് സംഗീത ലോകത്തിലെത്തിയ സെറി കൊടുത്തു എന്ന ഈ മഹനീയ വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു. ലറീസ് ആൻഡ് ജെന്റിൽമാൻ, let me properly introduce Mr. Selim Kolathur before you. Thank you. Thank you very much, Shalati. പ്രിയ സുഹൃത്തുക്കളെ, ജയശ്രീ കുനിയും സമീർ സപ്പോ സഹോദരകൂട്ടായ്മയും സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ കോഴിക്കോടും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനായ സലീം കൊടുത്തൂരിനെ ഹൃദയപൂർവ്വം ക്ഷണിച്ചു കൊടുത്തു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രിയ സുഹൃത്തും സമീർ സപ്പോ സഹൃദ കൂട്ടായ്മയും സ്റ്റാർ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച ഈയൊരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ചില ആളുകളൊക്കെ സത്യത്തിൽ ചിന്തിക്കുന്നുണ്ടാവും, ഒരു പാട്ടുകാരന് ഇതേപോലെ ഒരു കിഡ്നി രോഗ നിർണയ ക്യാമ്പിൽ എന്തൊക്കെയാവും കാര്യമെന്നല്ലേ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ ഈ ഒരു വിഷയത്തിൽ അറിവ് എനിക്കുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊന്നുകൊണ്ട് മാത്രമല്ല, ഈ അസുഖത്തെ ചെറിയ രീതിയിലെങ്കിലും നേരിട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഞാൻ ചിന്തിച്ച ഒരു കാര്യം, ഒരുപക്ഷെ ഇവിടെ എൻ്റെ ഒരു ഗാനമേളയാണ് നടക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു, ഒരുപക്ഷെ തടിച്ചുകൂടിയ ജനസാഗരമൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ നമ്മൾ പറയാറില്ലേ, നല്ലത് നടക്കുന്നിടത്തെ തുടർന്ന് ആളുകൾ പറയുന്നു. സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയൊരു ചടങ്ങൊന്നും നല്ലൊരു ചടങ്ങൊന്നും നടക്കാനില്ല. കാരണം രോഗം എന്ന വലിയ ഒരു വിപത്തിനെ വരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പാണ് രോഗനിർണയ ക്യാമ്പ്. അസുഖം വന്നതിന് ശേഷമല്ല നാം ചികിത്സിക്കേണ്ടത്, അസുഖം വരാതിരിക്കാനാണ് നാം ചികിത്സിക്കുന്നത്. അതൊന്ന് നമ്മുടെ പ്രവൃത്തിയിലൂടെയും ഒന്ന് നമ്മളുടെ ജീവിത ശൈലികളിലൂടെയൊക്കെയാണ് അസുഖം വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. ഏകദേശം 2014-ൽ എൻ്റെ അന്ന് തിരക്കിട്ട ഒരുപാട് ഓട്ടങ്ങളായിരുന്നു. അന്ന് ഇന്ന് കാസർഗോഡാണെങ്കിൽ നാളെ തിരുവനന്തപുരമാകും, ഇന്ന് കണ്ണൂരാണെങ്കിൽ പിറ്റേ ദിവസം എറണാകുളം. അപ്പോൾ തിരക്കുള്ള ഓട്ടമായിരുന്നു എനിക്ക് എപ്പോഴും. ആ സമയത്താണ് എൻ്റെ രാവിലെ എണീക്കുന്ന സമയത്ത് എൻ്റെ കണ്ണിൻ്റെ കോണയിൽ ചെറിയ ഒരു നീര് കാണാനിടയാണ്. അപ്പോൾ ഞാൻ എല്ലാവരും എന്നോട് ചോദിക്കും എന്താണ് ഒരു നീരുണ്ടല്ല കണ്ണിൻ്റെ കോണയിൽ എന്ന് പറയുമ്പോൾ, ഞാൻ പറയും ഉറക്കം കുറവാണ് ഇപ്പോൾ തൊട്ടിട്ട് അതാണ്. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുകയും പിന്നീട് ഞാൻ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു പത ഇങ്ങനെ അനുഭവപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അപ്പൊ ഞാൻ അടുത്ത ആഴ്ച പനി വരുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച തന്നെ പോയി ഡോക്ടറെ കാണിക്കുന്ന ഒരാളാണ്. അത് ഭയങ്കര പേടിയുള്ളത് കാരണം. അപ്പൊ എനിക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ എൻ്റെ
വീടിന്റെ അടുത്ത ഹോസ്പിറ്റലിൽ പോയിട്ട് ക്ഷീണം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും നിങ്ങൾക്ക് ശാരീരിക ഓട്ടം ഉറക്കമില്ലായ്മ അതുകൊണ്ടൊക്കെ തന്നെ. അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, എൻ്റെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെറിയതായിട്ടൊരു പത അനുഭവപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ വേഗം, ഞാൻ ഇവിടെ ഇരിക്കാം, ഞാൻ ലാസ്റ്റ് ഡോക്ടറിലാണ് ഞാൻ അവിടെ കയറുന്നത്, വേഗം ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഒരു മണിക്കൂർ ശേഷം റിസൾട്ട് കിട്ടിയ സമയത്ത് എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങളൊരു നെഫ്രോളജിസ്റ്റിനെ കാണിക്കണം, ഒരു കിഡ്നി രോഗം വിദഗ്ധനെ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആൽബമിൻ അന്ന് 3+ ആയിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് കരഞ്ഞുപോയി പെട്ടെന്ന്. ഒരു കിഡ്നി ഡോക്ടറൊക്കെ കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ മാനസികമായിട്ട് നമ്മൾ തകർന്നു പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർമാരടക്കം അന്ന് എൻ്റെ ആ സങ്കടത്തിൽ പങ്കേറുന്നുള്ളത്. അത് കഴിഞ്ഞ് വിദഗ്ധമായ കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി വന്ന പാട് തൃശ്ശൂർ മറ്റൊരു ഹോസ്പിറ്റലിൽ പോവുകയും അവിടുന്ന് റിസൾട്ട് 3 ദിവസത്തെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞു, നാളെ തന്നെ നിങ്ങൾ വന്ന് അഡ്മിറ്റ് ആണെന്ന്. അപ്പോൾ എന്താണ് കാര്യമെന്ന് ചോദിച്ചു പറഞ്ഞില്ല, 3 ദിവസം നിങ്ങൾ ഇവിടെ കിടക്കണം, കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തോ പന്തികളൊക്കെ തോന്നിയിരിക്കും. അങ്ങനെ ആ ഡോക്ടർ വിദഗ്ധമായിട്ട് വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ നേരെ മെഡിക്കൽ ട്രസ്റ്റിലെ ഇക്ബാൽ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ലീവിലായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു ഡോക്ടർ സൺറൈസ് ഹോസ്പിറ്റലിലെ രഞ്ജിത്ത് ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ എടുത്ത് പോയപ്പോൾ അദ്ദേഹത്തിനോട് ചെന്ന് കാണാൻ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അവിടെ എത്തി അദ്ദേഹം വിശദമായിട്ട് പറഞ്ഞു, നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പോയിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കിഡ്നി രോഗിയായി മാറാനുള്ള സാധ്യത വളരെ അടുത്താണെന്ന് മനസ്സിലായി. മാനസികമായിട്ട് നമ്മൾ തകർന്നു പോയ ദിവസങ്ങളായിരുന്നു. ശരീരത്തിൽ ഇനി ചെയ്യാനില്ലാത്ത എല്ലാ ടെസ്റ്റുകളും ചെയ്യേണ്ടി വന്നു. കിഡ്നിയിൽ നിന്ന് പീസെടുത്തിട്ട് ടെസ്റ്റുകളിന് വിടേണ്ടി വന്നു. ബയോപ്സിക്ക് അയച്ചതിന് അതുപോലെ തന്നെ എൻഡോസ്കോപ്പി മുതൽ കൊളോണോസ്കോപ്പി വരെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അസുഖം വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചികിത്സ തുടങ്ങി. 3 മാസമായിരിക്കുമ്പോഴേക്കും എൻ്റെ ഈ ആൽബമിൻ എന്നുള്ളത് 3+ എന്ന 10+ എത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ, ഇനി ഒരു പരീക്ഷണം വേണ്ട, കാരണം നിങ്ങൾ അസുഖം കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഗുളികകളൊന്നും നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല, അങ്ങനെ സ്റ്റിറോയിഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്റ്റിറോയിഡ്സ് 6 മാസം ചെയ്യേണ്ടി വന്നു. എല്ലാ മാസവും 3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് അന്നത്തെ വളരെ വീര്യം കൂടിയ മെഡിസിനൊക്കെ യൂസ് ചെയ്തിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു, ഏകദേശം നിങ്ങൾ ഇനി മരുന്നുകളൊന്നും എഫക്റ്റ് ചെയ്യാത്ത സ്ഥിതിക്ക് എന്തും നമുക്ക് നിങ്ങൾക്ക് ഒരു പക്ഷേ കിഡ്നി ഫെയിലാകാൻ സാധ്യത കൂടുതലാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് വേണ്ടി അന്ന് ആരൊക്കെയോ പ്രാർത്ഥിക്കുകയും പല സ്ഥലത്ത് അന്ന് ദിക്കുറും ശരാത്തൊക്കെ നടത്തിയ ആളുകളുണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ എല്ലാ റിസൾട്ടും പിന്നീട് ഒരു സുപ്രഭാതത്തിൽ എനിക്ക് പോസിറ്റീവായിട്ട് മാറി. ഒരുപാട് കാലം മരുന്ന് കഴിക്കണമെന്ന് ഞങ്ങൾ അന്നത്തെ എല്ലാ നെഫ്രോളജിസ്റ്റും മികച്ച നെഫ്രോളജിസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സമയത്ത് ആ ഡോക്ടർമാരൊക്കെ പറഞ്ഞ് ഒരുപാട് കാലം നിങ്ങൾ മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞെങ്കിലും 6 മാസം കഴിഞ്ഞ് ഞാൻ ഡോക്ടറോട് ഒന്ന് ചോദിച്ചു, മുറക്കൊന്ന് പോകാൻ ഉള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് പോയിക്കോളം പറഞ്ഞു. അങ്ങനെ പോയി ഞാൻ തിരിച്ച് വന്ന് ടെസ്റ്റ് ചെയ്ത സമയത്ത് പൂർണ്ണമായും നെഗറ്റീവായിട്ട് എൻ്റെ റിസൾട്ട് വന്നു. അതിനുശേഷം ഞാൻ മെഡിസിൻ കഴിക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ. ഇപ്പം എല്ലാ മാസവും ഞാൻ ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിലേക്ക് ഇപ്പോൾ ഇന്നിവിടെ നടക്കുന്ന ക്യാമ്പ് നമ്മുടെ കിഡ്നിയുടെ രോഗം നിർണയിക്കുന്ന ഒരു ക്യാമ്പാണ്. ഇത് വലിയൊരു സാധ്യതയുള്ള ക്യാമ്പുകളാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ, കിഡ്നി സംബന്ധിച്ച അസുഖം ഉണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മാറിപ്പോകുന്ന ഒരു അസുഖത്തെ ഭയപ്പെട്ടുകൊണ്ട് നേരത്തെ സ്വാഗത പ്രാസംഗം പറഞ്ഞതുപോലെ അസുഖമുണ്ടെങ്കിൽ അതിനിപ്പോൾ എന്തെങ്കിലും ചിലവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുന്നത് നാം മാനസികമായിട്ടും ശാരീരികമായിട്ടും അനുഭവിക്കുന്ന വലിയ ഒരു അവസ്ഥയുണ്ട്. അത് ആ അസുഖങ്ങളൊക്കെ വന്ന ആളുകൾക്ക് സത്യത്തിൽ മനസ്സിലാവും. അതിൽ നിന്ന് അങ്ങനെ ഒരു ഘട്ടം നമ്മൾ അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വരാതിരിക്കാനാണ് ഇങ്ങനെ ഒരു ടെസ്റ്റുകളൊക്കെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലത്തെ സന്നദ്ധ സംഘടനകൾ ഇതുപോലെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ അവിടെ വളരെ തുച്ഛ ആളുകൾ മാത്രമേ വരാറുള്ളൂ. നമ്മുടെ ഞാൻ ഈ കലാരംഗത്തേക്ക് വന്നതിന് ശേഷം അതിലൂടെ നമുക്ക് കിട്ടിയ വരുമാനങ്ങളും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്ന സഹായങ്ങളൊക്കെ കൊണ്ട് ചാരിറ്റി മേഖലയിലേക്ക് തിരിഞ്ഞപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ എൻ്റെ വീടുകളിലേക്കായാലും എൻ്റെ വീട്ടിലേക്കായാലും എൻ്റെ ഞങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഫീസിലേക്കായാലും വരുന്ന രോഗികളുടെ എണ്ണം അവരുടെ അവസ്ഥകളൊക്കെ കണ്ടാൽ
വളരെ അധികം സങ്കടമാവാറുണ്ട്. കാരണം ചെറിയ കുട്ടികൾ മുതൽ ഒരു 7-8 വയസ്സൊക്കെ അടുത്ത് ഞാൻ ചെയ്ത തിരുവല്ല ഒരു വീഡിയോ ചെയ്തിരുന്ന ഒരു ശിഫാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് 9 വയസ്സായ കുട്ടിയാണ്. ദിവസവും 2 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടി, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അവിടെ പോയിട്ട് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ തന്നെ കഴിയുമായിരുന്നില്ല ആ മകളുടെ അപ്പോഴത്തെ അവസ്ഥ. അതുപോലെ ദൈനംദിനം നമ്മുടെ അരികിലേക്ക് വരുന്ന ചെറുപ്പക്കാരായ ആളുകളൊക്കെ ഇനി ഡയാലിസിസ് ചെയ്യാൻ വയ്യ, കാരണം ഞാൻ മരിച്ചോട്ടെ. ഇപ്പം അടുത്ത് ഞാൻ എറണാകുളത്ത് ഒരു ഭക്ഷണം കഴിക്കാൻ കയറിയ സമയത്ത് അവിടുത്തെ തൊട്ട വീട്ടിലൊരാൾ വന്നിട്ട് സഹായം അഭ്യർത്ഥിച്ചിട്ട് പറഞ്ഞു, അപ്പം ഞാൻ കിഡ്നി മാറ്റി വെക്കാനുള്ള സാഹചര്യം ഭാര്യ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ ഞാൻ ഇക്കറ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ മിംസിലോ പറഞ്ഞ് റെഡിയാക്കാം. അപ്പം അവർ സാമ്പത്തികമായിട്ട് വാടക വീട്ടിൽ താമസിക്കും. അപ്പം എന്നോട് അയാൾ പറഞ്ഞ് എൻ്റെ കിഡ്നി മാറ്റി വെക്കണ്ട, കാരണം അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടല്ലോ ആയുസ് പോലെ കൂട്ടാം. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ ഡയാലിസിസ് തന്നെ എനിക്ക് സഹിക്കുന്നില്ല, ഇനി മാറ്റി വെച്ചിട്ടുള്ള ഒരവസ്ഥ എന്നെ കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനെ ദൈനംദിനം വരുന്ന ആളുകളുടെ അവസ്ഥകൾ, ഒരു പക്ഷേ ശത്രുവിന് പോലും ഇതുപോലുള്ള അവസ്ഥ വരരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ കിഡ്നി രോഗികൾ. അങ്ങനെ ഒന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ അവരെത്താതിരിക്കട്ടെ. നേരത്തെ ഞാൻ എൻ്റെ അനുഭവം തന്നെ പറഞ്ഞതാണ്, കാരണം അങ്ങനെ ഒരവസ്ഥ ഒരു പക്ഷെ അന്ന് ഞാൻ എനിക്ക് ആ സംശയം തോന്നി ഞാൻ ചെക്കപ്പ് ഒന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനൊരു വലിയ കിഡ്നി രോഗിയൊക്കെ ആയി മാറിയേ. അവിടെ ഞാൻ തന്നെ എന്നെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് അങ്ങനെ ഒരവസ്ഥ അഭിമുഖീകരിക്കേണ്ട വരാതിരുന്നത്. പക്ഷേ ഇന്ന് ഓരോ ദിവസവും ഇപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞപ്പോൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് ഒരു വീഡിയോ ചെയ്യാൻ തന്നെ. അവിടെയും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നീട് ലിവർ മാറ്റിവെക്കുന്നതിനാവശ്യമായ ഒരു മദ്രസ അധ്യാപകൻ്റെ അവസ്ഥ. ഇതൊക്കെ നമുക്കൊരു വരാതത്തിന് എല്ലാവരും ചിന്തിക്കും മദ്യപിക്കുന്നവർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ സത്യത്തിലുണ്ട്. മദ്യപിക്കാത്തവർക്കും നമ്മുടെ ഭക്ഷണ ക്രമം കൊണ്ടും രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ കൊണ്ടൊക്കെ നമ്മുടെ കിഡ്നി ഫെയിലാവാണ്. എൻ്റെ അടുത്ത ഒരു സഹോദരൻ, എൻ്റെ നാട്ടിലെ അടുത്ത സഹോദരനെ കണ്ട സമയത്ത് ഈ മൂക്കിലും നെറ്റിയിലും കറുപ്പ് ഇങ്ങനെ കയറി കാണുന്നു, ഒരു ബ്ലാക്ക് കളറ് കയറി കണ്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്തെങ്കിലും കളർ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്താണ് ഈ വെയിലിൻ്റെ അലർജി ആണെന്ന് തോന്നുന്നു. അവരിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് പോയി LFT ടെസ്റ്റ് ചെയ്യും, കാരണം നിങ്ങളെ ഇത് അങ്ങനെ ഫാറ്റ് വന്നാലൊക്കെ അങ്ങനെ കാണാൻ സംഭവിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു, ഓയിൽമെൻ്റ് ഒക്കെ ദിവസം മാറില്ല. അപ്പം ഞാൻ നാളെ തന്നെ പോയി LFT ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം എന്നോട് അത് ഞാൻ ഒന്നും കഴിക്കാത്ത ആളില്ല, ആൾ അഞ്ചോട്ടൊക്കെ നമസ്കരിക്കുന്ന ആളാണ്. അപ്പോൾ പിറ്റേ ദിവസം അയാൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് ലിവർ സിറോസിസ് ഉണ്ടായി. ഏകദേശം ഒരു മാസം കഴിയുമ്പോഴേക്ക് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരിക്കൽ പോലും ജീവിതത്തിൽ മദ്യപിക്കാത്ത ഒരാൾ, ഒരിക്കൽ പോലും പെപ്സി കോള ഐറ്റംസ് കുടിക്കാത്ത ഒരാൾക്കായിരുന്നു അങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വരാം. അപ്പോൾ അത് വരാതിരിക്കാനുള്ള അതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒരു 3 മാസം 6 മാസം കൂടുമ്പോഴാണ് ഇത് വരുന്നത്, കാലാവധി 6 മാസമാണ്. കിഡ്നിയുടെ RFT എന്ന ടെസ്റ്റ് എടുത്താൽ കിഡ്നിയുടെ അസുഖത്തെക്കുറിയാം, LFT എന്ന ടെസ്റ്റ് എടുത്ത് നമ്മുടെ ലിവറിൻ്റെ അസുഖത്തെക്കുറിച്ചറിയാം, നമ്മുടെ ശരീരത്തിലുള്ള ഒട്ടുമിക്ക ടെസ്റ്റുകളും അസുഖത്തെക്കുറിച്ച് അറിയാവുന്ന ടെസ്റ്റുകളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വന്ന കുറേ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കുറേ ഒരു ചെറിയ ഡോക്ടർക്കായി മാറാൻ പറ്റിയതാണ്, കാരണം ഒരുവിധം ടെസ്റ്റുകളൊക്കെ എൻ്റെ ശരീരത്തിൽ നടന്നുകൊണ്ട് എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്താൽ എന്തൊക്കെ അസുഖങ്ങൾ അറിയാമെന്ന് മനസ്സിലാക്കിയ ഒരാൾ കൂടിയാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള സാധനങ്ങൾ വളരെ ചെറിയ പൈസ മാത്രം, ചെറിയ ഒരു വേദനയാണ് ഒരു സൂചി കുത്തി നമ്മുടെ ശരീരത്തിൽ നിന്നൊരു ബ്ലഡ് എടുക്കുമ്പോൾ ഉണ്ടാവുക. പക്ഷേ ഈ അസുഖം വന്നതിന് ശേഷമുള്ള അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരവസ്ഥ തന്നെയാണ്. അത് നമ്മുടെ ഇതുപോലെയുള്ള അസുഖം വന്ന ആളുകളൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാലും ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ളൊക്കെ അവസരങ്ങളിലൊക്കെ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇങ്ങനൊരു ക്യാമ്പ് സംഘടിപ്പിച്ച ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് സമീർ സത്രുവിനും അതുപോലെ തന്നെ ഇവിടുത്തെ GA എന്ന് പറയുന്ന ആ അതിലെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. അതോടൊപ്പം ഇതുപോലെയുള്ള മാരകമായ രോഗങ്ങളെക്കൊണ്ട് സർവശക്തൻ നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റേ ഈ നമ്മളൊക്കെ പാട്ടുകാരനായത് സത്യത്തിൽ നല്ല സൗണ്ട് സിസ്റ്റം ഇപ്പോഴത്തെ നല്ല എക്യുപ്മെന്റ്സ് ഉള്ളതുകൊണ്ടാണ്. ഇത് ഇവിടുത്തെ ഈ